ബിഹൈൻഡ് ദ ഫാക്ടറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ദിവസേന നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഒന്നാണ് ഫ്രിഡ്ജ്. ഇന്നത്തെ വീഡിയോയിൽ ഫ്രിഡ്ജുകൾ എപ്രകാരമാണ് ഫാക്ടറിയിൽ മാനുഫാക്ചർ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഫ്രിഡ്ജുകൾ എപ്രകാരമാണ് ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത് എന്ന് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാവാൻ നിങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രിഡ്ജ് നിർമ്മാണത്തിലെ ആദ്യമത്തെ ഘട്ടം എന്നുള്ളത് ഫ്രിഡ്ജിന്റെ വിവിധ ബോഡി പാർട്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. മെറ്റൽ ഷീറ്റ് ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. ഇപ്രകാരം ഫ്രിഡ്ജിന്റെ വിവിധ ബോഡി പാർട്സുകൾ നിർമ്മിച്ച ശേഷം ഫ്രിഡ്ജിന്റെ കവറിംഗ് മെറ്റൽ ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ അലുമിനിയമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇപ്രകാരം ഫ്രിഡ്ജിന്റെ കവറിംഗ് നിർമ്മിച്ച ശേഷം അവ കൂട്ടിയോജിപ്പിക്കുകയാണ് അടുത്ത ഘട്ടത്തിൽ. ഇപ്രകാരം ഫ്രിഡ്ജ് കൂട്ടിയോജിപ്പിച്ച ശേഷം അവയിൽ ഇലക്ട്രോണിക് ഘടകങ്ങളും കംപ്രസറുകളും റെഫ്രിജറേഷന് ആവശ്യമായ ഗ്യാസ് നിറയ്ക്കുന്നതും അടുത്ത ഘട്ടത്തിൽ വെച്ചാണ്. ഇപ്രകാരം ഫ്രിഡ്ജിനുള്ളിൽ അതിന്റെ ഇലക്ട്രോണിക് ഘടകങ്ങളും അതുപോലെ കംപ്രസറുകളും കൂട്ടിയോജിപ്പിച്ച ശേഷം ഫ്രിഡ്ജ് നിർമ്മാണത്തിലെ അവസാന ഘട്ടം എന്നുള്ളത് ഫ്രിഡ്ജിനുള്ളിലെ വിവിധ ട്രേകൾ സെറ്റ് ചെയ്യുന്ന ഘട്ടമാണ്. ഇപ്രകാരം ഓരോ ഫ്രിഡ്ജുകളിലും അവയുടെ ട്രേകൾ സെറ്റ് ചെയ്ത ശേഷം അവയെ സീൽ ചെയ്യുകയും പാക്കിങ്ങിനായി കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇപ്രകാരം വളരെ സൂക്ഷ്മതയോടെയും കൃത്യതയോടെയും കൂടിയാണ് ഓരോ ഫ്രിഡ്ജും ഫാക്ടറിയിൽ മാനുഫാക്ചർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു ഉപയോഗപ്രദമായ വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി.